കിച്ചൺ സ്റ്റോറീസ്. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള രണ്ട് സ്വീറ്റ് ഡിഷ് ആയിട്ടാണ് വന്നേക്കണേ. ഇത് ഇപ്പം നവരാത്രിയൊക്കെയാണ്, അപ്പം രണ്ട് സ്വീറ്റ് ഡിഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒന്ന് ചെറുപയർ പരിപ്പ് വെച്ചുണ്ടാക്കുന്ന ഒരു ഹൽവയാണ്, മൂങ് ദാൽ ഹൽവ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഇത്. പിന്നെ ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്വീറ്റ് ഡിഷാണ്. ഏത്തപ്പഴം വരട്ടിയതെന്നോ വിളയിച്ചതെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ഇതിനെ വളരെ ഈസിയാണ്, അതും വളരെ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു രണ്ട് ഡിഷുമായിട്ടാണ് ഞാൻ വന്നേക്കണേ. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിച്ചേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. നമുക്കൊരു സ്വീറ്റായിട്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കാം. നവരാത്രി ഒക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു 4 ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തത്, 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകി വെച്ചിട്ടുണ്ട്, ഒരു 3-4 ഏലക്കായ വേണം, ആവശ്യത്തിന് നെയ്യ് വേണം. ഇത്രയും സാധനം മതി. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചു. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചാൽ 1 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര അലിയാൻ മാത്രമുള്ള വെള്ളം, ഒന്ന് ഉരുകാൻ മാത്രമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഇതെല്ലാം ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. അരിച്ചെടുക്കാം. എടുത്ത് വെച്ച പഴമൊക്കെ മുറിച്ച് 4ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. 4 പഴവും ഇതുപോലെ എല്ലാം നല്ല പഴുത്ത പഴമാണ് കേട്ടോ വേണ്ടത്, എന്നാലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതങ്ങോട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പാൻ അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തന്നെ എടുത്തു വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഈ നെയ്യിൽ കിടന്ന് ഈ പഴം നന്നായിട്ട് വെന്ത് ഉടയണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് വേവട്ടെ. ഇത് നെയ്യിൽ കിടന്ന് നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ശർക്കര അലിയിച്ച് വെച്ചേക്കണമില്ലേ, അത് അരിച്ചു ഒഴിക്കണം. ഇതൊന്ന് നന്നായിട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, ഉടഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ചു വച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വേവട്ടെ. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ശർക്കര ഇട്ടിട്ട് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം മിക്സായി വരട്ടെ. ഇത് പെട്ടെന്നാവും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റ് ഡിഷാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും, വളരെ നല്ലതുമാണ്. ശർക്കരയും പഴവും തേങ്ങയൊക്കെയാണിത്. ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആവട്ടെ. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ചേർത്ത് കൂടെ തന്നെ ഏലക്ക പൊടിച്ചതും ഒരു 4 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അത്രയേ ഉള്ളൂ. പിന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് പഴം വിളയിച്ചതെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ തീ ഓഫ് ചെയ്തു. നമുക്ക് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ നവരാത്രി സ്പെഷ്യൽ പഴം വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. പെട്ടെന്ന് തന്നെ ഒരു 3-4 പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്ര തന്നെ വേണ്ട. 2 പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ശർക്കരയും നെയ്യും തേങ്ങയും മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ഏലക്കായൊക്കെ ഇട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ കശുവണ്ടി വറുത്തിടണമെങ്കിൽ അത് ചെയ്യാം. കിസ്മിസ് വറുത്തിടണമെങ്കിൽ അത് വറുത്തിടാം. ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. കുട്ടികൾക്കാണെങ്കിൽ വളരെ നല്ലതുമാണ്. ട്രൈ ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനായിട്ട് ഞാൻ ചെറുപയർ പരിപ്പ് 1 കപ്പ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് നെയ്യ് വേണം. 1 കപ്പ് പഞ്ചസാര വേണം. ഈ കപ്പിനാണ് കേട്ടോ, ഞാനത് അളന്നെടുക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ കപ്പിന് തന്നെ 1 കപ്പ് പാല് വേണം. ഈ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളം വേണം. പിന്നെ കുറച്ച് ഒരു 5 ഏലക്കായ വേണം. ഇത് കുറച്ച് കിസ്മിസ്, ബദാം, കാഷ്യൂസ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. വളരെ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷേ ഇത്തിരി സമയമെടുത്ത് ചെയ്യേണ്ടി വരും. ചെയ്ത് നോക്കാം. ഞാൻ അടുപ്പ് കത്തിച്ചു, പാൻ വച്ചു. പാൻ ചൂടായതിന് ശേഷം 1 സ്പൂൺ നെയ്യ് ഒഴിക്കാം നമുക്ക്. ഇത് എക്സ്ട്രാ ആണ് കേട്ടോ. 1/4 കപ്പ് നെയ്യിന് കൂടാതെ എക്സ്ട്രാ ആണിത്. 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കൂടെ തന്നെ നമ്മൾ ഏലക്കായ എടുത്ത് വെച്ചിരുന്നില്ലേ, അതും ഇടാം. ഏലക്കായം ഇട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വല്ലാണ്ട് പൗഡർ ആവണമെന്നില്ല. അത് തീ ഓഫ് ചെയ്തു. ഇത് നമുക്കിത് ചൂടാറട്ടെ, പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടാറി. ഞാനിത് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് ഫൈൻ പൗഡറല്ല, ചെറുതായിട്ട് തരിതരിപ്പുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാവട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച കാഷ്യൂസും ബദാമും കിസ്മിസും ഇട്ട് കൊടുത്ത് ഒന്ന് എടുക്കാം. ഞാനത് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വറുത്തെടുക്കാം. ഇത് ആയിട്ടുണ്ട്. ഇത്രയും മതി. കൂടുതൽ ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല. ഇത് നമുക്ക് കോരി മാറ്റാം. കശുവണ്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് പൊടിച്ചു വെച്ച ഈ മൂങ് ദാൽ, ചെറുപയർ പരിപ്പ് പൊടിച്ചില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ ആവണ വരെ നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരണം. അതുവരെ നല്ലോണം വരട്ടി നല്ല ഫ്രൈ ചെയ്തെടുക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. കുറച്ച് നേരം ഫ്ലെയിം കുറഞ്ഞ് തന്നെ ഇരിക്കട്ടെ, കരിഞ്ഞു പോകണ്ട. ഇതൊന്ന് കുറച്ച് നേരം തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ നല്ല ഗോൾഡൻ ബ്രൗൺ ആവരാതെ ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കുറച്ച് മെനക്കെട്ട് തന്നെ അത് ചെയ്യണം. ടേസ്റ്റും അതുപോലെ നല്ലതാണ് കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്വീറ്റാണ് കേട്ടോ. അവിടുത്തെ കല്യാണങ്ങൾക്കൊക്കെ ഇത് പ്രധാനപ്പെട്ടതാണെന്നാണ് പറയണത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കി നോക്കാം. ഇതിപ്പോൾ ഏകദേശം ഗോൾഡൻ ആയി വരുന്നുണ്ട്. മൂങ് ദാൽ ഹൽവ എന്നാണ് അവർ പറയുക. നമ്മളുണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്തു വെച്ച 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുക, തീ കുറച്ച് വയ്ക്കുക. ഈ പാല് വറ്റി വരണം. പെട്ടെന്നത് വറ്റി വരും. പാല് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പാല് വറ്റി വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. അതും ഇതുപോലെ തന്നെ വറ്റി വരണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. തീ കുറച്ച് തന്നെ വെച്ചോളൂ, കട്ട കുത്തണ്ട. തീ കുറച്ച് തന്നെ വെച്ചിട്ട് തന്നെ നമുക്കിത് വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മൾ ആ ഒഴിച്ച വെള്ളവും ആ 1 കപ്പ് വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് വറ്റിച്ചെടുക്കാം. തീ കുറച്ച് തന്നെ വെച്ചാൽ മതി, കൂട്ടി വയ്ക്കണ്ട. ഈ വെള്ളത്തിൽ കിടന്നങ്ങോട്ട് നന്നായിട്ട് അത് വെന്ത് വന്നോളും. പൊടിയായിട്ടുള്ള നമ്മൾ പൊടിച്ചെടുത്തല്ലോ. അപ്പോൾ പിന്നെ ഇതാണ് അതിൻ്റെ ഇതും ഇതുപോലെ തന്നെ വറ്റി വരട്ടെ കേട്ടോ. ഇനി തീ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. വെള്ളം ഒഴിക്കുമ്പോൾ തീ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് നേരം അതിൽ കിടന്നൊന്ന് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതേതുപോലെ തീ കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ ഈ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം പാലൊഴിച്ചു, അത് വറ്റി വന്നു. രണ്ടാമത് വെള്ളം ഒഴിച്ചു, അത് വറ്റി വന്നു. പിന്നെ 1 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു, അതും വറ്റി വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചാൽ 1 കപ്പ് പഞ്ചസാര ചേർക്കാം. ഇനി പഞ്ചസാര താല്പര്യം ഇല്ലാത്ത ആൾക്ക് ഈ അളവ് തന്നെ ശർക്കര ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതും ഒന്ന് കിടന്ന് അലിഞ്ഞ് വറ്റി വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇത് ബബിൾസൊക്കെ വന്നു തുടങ്ങി. ഇനി ഈ പഞ്ചസാര അലിഞ്ഞ് കുറച്ച് ചെറിയതായിട്ട് ലൂസാവും. അത് കഴിഞ്ഞിട്ട് അത് ടൈറ്റായിട്ട് വരണവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചിട്ടില്ല കേട്ടോ, തീ കൂട്ടി വെച്ചിട്ട് തന്നെയാണ്. ലോ ഫ്ലെയിമൊന്നും ആക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് വരട്ടി ഇതും റെഡിയാക്കി എടുക്കാം. അതൊന്നും കൂടെ ആയി വരട്ടെ. ഇത് ശരിക്കും പാത്രം ഫുൾ വിട്ട് ഇങ്ങനെ വരണം. അതുവരെ നമുക്കിത് വരട്ടിക്കൊണ്ടിരിക്കാം കേട്ടോ. ഇതിങ്ങനെ ആയി വരണുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് വച്ചിരുന്നില്ലേ കാഷ്യൂസും ബദാമും കിസ്മിസും, അതും ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് ശരിക്കും പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ നമ്മളിത് ഇളക്കണം കേട്ടോ. ആയി വരണം അത്രയും, അതാണ് അതിൻ്റെ പാകം. കുറച്ച് നേരം കൂടെ, ഒരു 2-3 മിനിറ്റും കൂടെ എന്തായാലും വേണ്ടി വരും. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പം ആയി വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് 1 സ്പൂൺ നെയ്യും കൂടെ ചേർക്കണേ.
നമ്മൾ ആദ്യം 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു. അതിനുശേഷം ഈ 1 സ്പൂണും കൂടെ ഒഴിച്ചു. എക്സ്ട്രാ 1 സ്പൂണും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ വറുത്ത സമയത്ത് പരിപ്പ് വറുത്ത സമയത്ത് 1 സ്പൂൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ 2 സ്പൂണും പിന്നെ 1/4 കപ്പ് നെയ്യുമാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും വിട്ട് വരുന്ന പരിവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതായിട്ടുണ്ട്. വേണ്ട, ഇതൊന്നും പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല. ഫുൾ ഇതായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മൂങ് ദാൽ ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് വിളമ്പി സെർവ് ചെയ്യാം. എന്നിട്ട് തണുത്തിട്ട് കഴിച്ചാൽ മതി കേട്ടോ. നല്ല ചൂടാണ്. തണുത്തിട്ട് കഴിക്കാം. നമ്മുടെ മൂങ് ദാൽ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. കുറച്ച് മെനക്കെടണം എന്ന് മാത്രം. കുറച്ച് സമയം വേണം, അത്രയേ ഉള്ളൂ. പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടൊരു ഹൽവ നിങ്ങൾക്ക് കഴിക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.